here with another video. CoQ10 അഥവാ കോഎൻസൈം Q10 ഒരു തരം വൈറ്റമിൻ ആണ്. ശരീരത്തിൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കോശങ്ങളിലെ പവർ ഹൗസ് ആയ മൈറ്റോകോൺഡ്രിയയിലാണ് CoQ10 കാണപ്പെടുന്നത്. ഇത് എനർജി കോശങ്ങൾക്കിടയിൽ ട്രാൻസ്ഫർ ചെയ്യാൻ സഹായിക്കുന്നു. എല്ലാ കോശങ്ങളിലും ഉണ്ടെങ്കിലും ഹാർട്ട്, കിഡ്നി, ലിവർ എന്നിവയിലാണ് CoQ10 അധികമായി കാണപ്പെടുന്നത്. ശരീരത്തിന്റെ സുഗമമായ പ്രവർത്തനത്തിന് കോഎൻസൈം Q10 അത്യാവശ്യമാണ്. പ്രായം കൂടുന്തോറും ശരീരത്തിൽ നിന്ന് ഇതിന്റെ അളവ് കുറഞ്ഞു വരുന്നു. 40 വയസ്സ് കഴിയുമ്പോൾ CoQ10 നന്നേ കുറയുന്നു. ഇത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ഡയബറ്റിസ്, ക്യാൻസർ എന്നിങ്ങനെയുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്നു. ശരീരത്തിലെ CoQ10ന്റെ അളവ് കുറയാൻ പ്രായം ഒരു കാരണമാണെങ്കിൽ വൈറ്റമിൻ B6ന്റെ കുറവ്, മറ്റ് അസുഖങ്ങൾ കൊണ്ട് ശരീരത്തിലെ CoQ10ന്റെ ഡിമാൻഡ് കൂടുക, മൈറ്റോകോൺഡ്രിയൽ ഡിസീസസ്, ഓക്സിഡേറ്റീവ് സ്ട്രെസ്, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്റ്റാറ്റിന്റെ അളവ് കൂടുക എന്നിങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടും ശരീരത്തിൽ CoQ10 കുറയാൻ കാരണമാകുന്നു. ചില മൃഗങ്ങളുടെ ഹാർട്ട്, ലിവർ, കിഡ്നി, അതുപോലെ ഫാറ്റി ഫിഷസ്, ബ്രൊക്കോളി, കോളിഫ്ലവർ തുടങ്ങിയ പച്ചക്കറികൾ, ഓറഞ്ച്, സ്ട്രോബെറി തുടങ്ങിയ ഫ്രൂട്ട്സുകൾ, സോയാബീൻ എന്നിവയിലാണ് സാധാരണയായി കോഎൻസൈം Q10 കാണപ്പെടുന്നത്. സാധാരണ ഒരു ശരീരത്തിന് ദിവസവും 100 മില്ലിഗ്രാം കോഎൻസൈം Q10 ആവശ്യമാണെന്ന് പഠനങ്ങൾ പറയുന്നു. പുകവലിക്കുന്ന വ്യക്തിയോ സ്റ്റാറ്റിൻ ഉപയോഗിക്കുന്ന വ്യക്തിയോ ആണെങ്കിൽ 200 മുതൽ 400 മില്ലിഗ്രാം വരെ ദിവസവും കോഎൻസൈം Q10 ആവശ്യമുണ്ട്. എന്നാൽ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഇതിന്റെ ലഭ്യത വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ 40 വയസ്സ് കഴിഞ്ഞ വ്യക്തി നിർബന്ധമായും കോഎൻസൈം Q10 സപ്ലിമെന്റ് ചെയ്യേണ്ടതാണ്. ഏഷ്യയിലെ തന്നെ വൺ ഓഫ് ദ ബെസ്റ്റ് ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനിയായ വെസ്റ്റീജ് മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് പ്രൊവൈഡ് ചെയ്യുന്നു വെസ്റ്റീജ് കോഎൻസൈം Q10 ക്യാപ്സ്യൂൾസ്. ഇത് ആന്റി ഓക്സിഡന്റ് റിച്ച് ആയതുകൊണ്ട് തന്നെ ശരീരത്തിലെ ഓക്സിഡേറ്റീവ് ഡാമേജ് ഇല്ലാതാക്കുന്നു. വെസ്റ്റീജ് കോഎൻസൈം Q10ന്റെ ബെനിഫിറ്റ്സ് എന്തെല്ലാം എന്ന് നോക്കാം. ഹൃദയത്തിലെ മസിൽസിനെ സ്ട്രോങ് ആക്കുക വഴി ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അവയവങ്ങളെ ഫ്രീ റാഡിക്കൽ ഡാമേജിൽ നിന്ന് കോഎൻസൈം Q10 സംരക്ഷിക്കുന്നു. സ്ത്രീകളിൽ പ്രായമാവും തോറും എഗ് ഫോർമേഷൻ കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ പുരുഷന്മാരിൽ സ്പേം കൗണ്ടും കുറയുന്നു. കോഎൻസൈം Q10ന്റെ സപ്ലിമെന്റേഷൻ ഇവയെ ഓക്സിഡേറ്റീവ് ഡാമേജിൽ നിന്ന് തടയുക വഴി ഇൻഫെർട്ടിലിറ്റി ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ശ്വാസകോശത്തെ ഫ്രീ റാഡിക്കൽ അറ്റാക്കിൽ നിന്ന് സംരക്ഷിക്കുകയും ശ്വാസകോശാരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. കോഎൻസൈം Q10 ഒരു ആന്റി ഏജിങ്ങിന് സഹായിക്കുന്ന വൈറ്റമിൻ ആണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും ഏജിംഗ് പ്രോസസ് സ്ലോ ഡൗൺ ചെയ്യാൻ കോഎൻസൈം Q10 സഹായിക്കുന്നുണ്ട്. സ്കിൻ ക്യാൻസർ തടയാനും കോഎൻസൈം Q10 സഹായിക്കുന്നു. കോശങ്ങളുടെ പവർ ഹൗസ് ആയ മൈറ്റോകോൺഡ്രിയ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ അത് ശരീരത്തെ തളർത്തുകയും തലച്ചോറിന്റെ കോശങ്ങളെ ക്ഷയിപ്പിക്കുകയും മൈഗ്രെയിൻ, കഠിനമായ തലവേദന എന്നിവയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇത് തടയാൻ കോഎൻസൈം Q10 സഹായിക്കുന്നു. ബ്രെയിൻ സെൽസിനെ എനർജറ്റിക് ആക്കുകയും അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് പോലെയുള്ള അസുഖങ്ങളെ തടയാനും കോഎൻസൈം Q10 സഹായിക്കുന്നുണ്ട്. വെസ്റ്റീജ് കോഎൻസൈം Q10 ക്യാപ്സ്യൂൾസ് ദിവസവും ഭക്ഷണശേഷം 1-2 ക്യാപ്സ്യൂൾസ് വീതം കഴിക്കുക. ബി ഹെൽത്തി, വിഷ് യു വെൽത്ത് ആൻഡ് താങ്ക് യു.